അസ്സലാമലൈക്കും. ഇന്ന് സിഫത്ത് എന്ന പാഠത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സിഫത്ത് എല്ലാ വിഭാഗത്തിലുള്ള പോലെ തന്നെ ഒരു ഇസ്മിൻ്റെ വിശേഷണത്തെ വ്യക്തമാക്കുക. അതായത് ഈ ഇസ്മ, അതായത് ഇവൻ ഇങ്ങനത്തെ ആളാകുന്നു, ഷഫീഖ് ഇങ്ങനത്തെ ആളാകുന്നു എന്ന് നമ്മൾ പറയൂലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് സിഫത്ത് എന്ന് പറയട്ടോ. ഉദാഹരണം ഒന്ന് നോക്കാം. അവൻ മേരാ എൻ്റെ ഏക്ക് സച്ചാ ദോസ്ത് ഹെ, എൻ്റെ നല്ലൊരു സുഹൃത്താകുന്നു. അപ്പോൾ ആ സുഹൃത്ത് ഏതാണ് എന്നുള്ളത് അറിയിക്കാനാണ് ഈ സിഫത്ത് വരുന്നത് കേട്ടോ. മേ നേക്ക് ബച്ചോസെ പ്യാർ കർത്താ ഹൂ, ഞാൻ നല്ല കുട്ടികളോട് സ്നേഹം വെക്കുന്നു, അതായത് നല്ല കുട്ടികളെ ഞാൻ സ്നേഹിക്കുന്നു. മനസ്സിലായില്ലേ? ഇതിൻ്റെ കായിക നോക്കുക. സിഫത്ത് എന്ന് പറഞ്ഞാൽ വോ ലഫ്സ്, ആ ലഫ്ലാകുന്നു. ഏത് ലഫ്ലാണ്? ജോ കിസി ഇസ്മുക്കോ, ഏതെങ്കിലും ഒരു ഇസ്മിനെ ബയാൻ കരെ, വിശദീകരിക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന, എന്ത് ഇസ്മാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ലഫ്ലാണ് എന്ത്? സിഫത്ത് എന്ന് പറയുന്നത്. ഇത്ര ഇനി സിഫത്തിൻ്റെ കിസ്മുകൾ പറഞ്ഞുതരാം. കിസ്മുകൾ, അതായത് അത് 5 കിസ്മിലുണ്ടാവാം. അതായത് ഒന്ന് നിങ്ങൾ നോക്കുക, ഉദാഹരണം ഒന്ന് നോക്കുക. വോ ലഡ്ക്കി, ആ കുട്ടി. ഒന്ന് സിഫത്ത് ജമീർ എന്ന് പറയും, കണ്ടോ? ഒന്ന് നമുക്ക് ഇവിടെ നോക്കിയാലോ. ഒന്ന് സിഫത്ത് ജമീരി, ഒന്ന് സിഫത്ത് മിഖ്ദാരി, മൂന്നാമത്തെ സിഫത്ത് അദദി. സിഫത്ത് ജമീർ പറഞ്ഞാൽ ജമീർ അല്ല, ലമീർ കൊണ്ട് നമ്മൾ പറയും അത്, ഇത്, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതേപോലെ അങ്ങനത്താണ് ലമീർ എന്ന് പറയാം. സിഫത്ത് മിഖ്ദാരി എന്ന് പറഞ്ഞാൽ അളവ് പറയുന്നതാണ്. പ്രത്യേക കണക്ക് കിട്ടില്ല, ഒരു അളവുണ്ടാവും. കണക്ക് എണ്ണം എന്ന് പറഞ്ഞാൽ 5, 6, മറ്റേത് അളവ് കേട്ടോ. ഒരു പറ്റം, ഒരു കൂട്ടം, അങ്ങനെയൊക്കെ പറയും. അതിൽ എത്ര ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് മിഖ്ദാരി. അദദി പറഞ്ഞാൽ എണ്ണം. സിഫത്ത് ദാത്തി പറഞ്ഞാൽ അതായത് ആദ്യമേ അതിലുള്ളതാണ് കേട്ടോ. സിഫത്ത് നസബി എന്ന് പറഞ്ഞാൽ ഒരു നസബിലേക്ക് നമ്മൾ തറവാടിത്തം അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ജാതി, അങ്ങനത്തെ ഓരോ കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുലം, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലേക്ക് ആക്കുന്നതിനാണ് സിഫത്ത് നസബി എന്ന് പറയാം. നമുക്ക് ഉദാഹരണം നോക്കാം. വോ ലഡ്ക്കി, ആ കുട്ടി അബിയായേകി, ഇപ്പം വരും. അപ്പോൾ ആ കുട്ടി എന്നില്ല സിഫത്ത് ജമീലിയാന്ന് നമുക്ക് മനസ്സിലായി. ഇനി മുജെ, എനിക്ക് ബേഷുമാർ കപ്പടേ ഹൈ, എനിക്ക് ഒരുപാട് വസ്ത്രങ്ങളുണ്ട്. ഇതെന്തായിരിക്കും? സിഫത്ത് മിഖ്ദാരി അല്ലേ, അളവാണ്. എത്രയെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലേ, ഒരു അളവ്. ഹം 4 ലഡ്ക്കെ, നമ്മൾ 4 കുട്ടികൾ. ഇതേതാണ്? സിഫത്ത് അദദിയാണ്. കുട്ടികൾ സേർ കർണൽ ഗേ, യാത്ര ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സഞ്ചരിക്കാൻ പോയി, യാത്ര ചെയ്യാൻ പോയി. പിന്നെ ഗുഡ് മീട്ടാ ഹെ, അത് എന്താ പറയുക, ഗുഡ് മീട്ടാ ഹെ എന്ന് പറഞ്ഞാൽ ശർക്കര മധുരമുള്ളതാണ്. ശർക്കര എന്നുള്ള ദാത്തിയാണ്, ആ വസ്തുവിൻ്റെ ആദ്യേ അതിലുള്ള സാധനമാണ് ദാത്തി നമ്മൾ പറയും. അറബി ഗോഡ് കേട്ടോ, അതായത് അറേബ്യൻ കുതിര. അറബി ഗോഡ, അറേബ്യൻ കുതിര എന്നാണ് പറയുക. അപ്പോൾ അത് കുതിര ഏത് വംശത്തിൽപ്പെട്ട, ഏത് നസബിൽപ്പെട്ടതാണ്? അത് ഏതൊരു അറേബ്യൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിലേക്ക് ചേർത്തതാണ് ഇതിൻ്റെ നസബ കേട്ടോ. ബഹുത്ത് ഖൂബ്സൂറത്ത്, നല്ല ഭംഗിയുള്ളതാകുന്നു. ഇനി നമുക്ക് കായിക നോക്കാം. സിഫത്ത്ക്ക് 5 കിസ്മേ ഹെ, അതായത് സിഫത്തിന് 5 കിസ്മുകളാണുള്ളത്. ഒന്ന് സിഫത്ത് ജമീർ. സിഫത്ത് ജമീർ പറഞ്ഞാൽ ജോ ജമീർ, ഏത് ജമീറാണ്, ജോ ജമീറെ സിഫത്ത്, ഏത് ജമീറെ സിഫത്ത്, അല്ല അങ്ങനെയല്ല, ജോ ജമീർ ഏതാണോ, ജമീർ സിഫത്ത് കാ കാം ദേ, ജമീർ സിഫത്തിൻ്റെ ഉപകാരം നൽകുന്നത്, ഉസ്കോ സിഫത്ത് ജമീർ കഥ. അപ്പോൾ ഏതിനെയാണോ സിഫത്ത്, ഏത് ജുംലയിലാണോ സിഫത്ത് ജമീർ തരുന്നത്, അതിനാണ് നമ്മൾ എന്താക്കുക, സിഫത്ത് ജമീർ എന്ന് വിളിക്കുന്നത്. 2 സിഫത്ത് മിഖ്ദാരി, വോ സിഫത്ത്, ആ സിഫത്ത് ജോ ഏതാണോ, കിസി ഇസ്മിക്ക് മിഖ്ദാർ, ഏതോ ഒരു ഇസ്മിൻ്റെ അളവോ, ജിസാമത്ത് തടിയോ, യാ നാബ് അല്ലെങ്കിൽ തൂക്കമോ, സാഹിർ കരെ വ്യക്തമാക്കുന്നത്, അങ്ങനത്തതിനെ സിഫത്ത് മിഖ്ദാരി എന്ന് പറയുന്നു. ഇനി സിഫത്ത് അദദി, ഏത് സിഫത്താണോ കിസി ഇസ്മിക്ക് താദാദ് കോ സാഹിർ കരെ, ഏതെങ്കിലും ഒരു ഇസ്മിൻ്റെ എണ്ണം വ്യക്തമാക്കുന്നത്, അതിന് നമ്മൾ സിഫത്ത് അദദി വിളിക്കുന്നു. 4 സിഫത്ത് ദാത്തി, വോ സിഫത്ത്, ആ സിഫത്ത് ആകുന്നു ജോ ഏതാണോ കിസി ഇസ്മിക്ക് ദാത്തി ഹാലത്ത്, ഏതെങ്കിലും ഇസ്മിൻ്റെ അടിസ്ഥാനപരമായ അവസ്ഥയിലുള്ള ഹമേശ എപ്പോഴും, അതായത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു അവസ്ഥയിൽ ഹമേശ എപ്പോഴും മൗജൂദ് രഹേ, നിലകൊള്ളുന്നു, അതായത് ഉണ്ടായി നിൽക്കുന്നു. അങ്ങനെ ഏതൊരു സിഫത്തുണ്ടോ അതിന് നമ്മൾ സിഫത്ത് ദാത്തി എന്നറിയും. നമ്മൾ പറഞ്ഞല്ലോ, ശർക്കര എന്നുള്ളതിൻ്റെ അടിസ്ഥാന അവസ്ഥ എന്താണ്, ഗുണം എന്താണ്, മധുരം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതാണ് സംഭവം.
കേട്ടോ. ഈ സിഫത്ത് നസബി പറഞ്ഞാൽ വോ സിഫത്ത്, അതൊരു സിഫത്ത് ജോ ഏതാണോ കിസി ഷഖ്സ് ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വസ്തുവോ അല്ലെങ്കിൽ സ്ഥലത്തോടോ ലഗാവോ കി ബനാപ്പർ ചേർക്കുന്നതിൻ്റെ ചേർത്തുണ്ടാക്കുന്നതിൻ്റെ മേൽ സിഫത്ത് കെ മാന സാഹിർ കറേ, എന്താ പറയുക, സിഫത്തിൻ്റെ മാന എന്താകുന്നു, വ്യക്തമാകുന്നു. അങ്ങനത്തെ സിഫത്തിനാണ് നിസ്ബി എന്ന് പറയുക. അവിടെ ഇപ്പോൾ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എന്താക്കിയത്, അറബി ഗോട്ട അങ്ങനെ ആക്കിയത് കേട്ടോ. അതിന് നസബി എന്ന് പറയും. ഇനി ഒന്ന് മഷ്ക് നോക്കാം. ഒന്ന് നീച്ചെ ദിയേ ഹുയെ ജുംലോമേസെ, അതായത് താഴെ കൊടുത്തിട്ടുള്ള ജുംലകളിൽ നിന്ന് സിഫത്തോങ്കോ അലഗ് കർക്കെ ലിഖിയ, സിഫത്തുകളെ എന്താ പറയുക വേർതിരിച്ചിട്ട് എഴുതിയാലും. ഒന്ന് റഷീദ് ടണ്ടാ പാനി പീത്ത ഹെ, റഷീദ് തണുത്ത വെള്ളം കുടിക്കുന്നു. രണ്ട് വോ ലോഗ്, ആ ജനങ്ങൾ ബഹുത് ഖുഷിയെ, ഒരുപാട് സന്തോഷവന്മാരാണ് ആ ജനങ്ങൾ. മൂന്നാമത്തെ ഞാൻ അപ്നെ ചോട്ടേ ബായിക്കെ സാത്ത് കേൾത്താ ഹൂँ, ഞാൻ എൻ്റെ ചെറിയ സഹോദരനോട് ഞാൻ എന്താക്കുന്നു, കളിക്കുന്നു. ചെറിയ സഹോദരന്മാരെന്ന് പറയട്ടോ. 4 ഖുർആൻ ഷരീഫ് ഗന്ദേ ഹാത്തോസെ, ഖുർആൻ ഷരീഫ് പരിശുദ്ധ ഖുർആൻ ഗന്ദേ ഹാത്തോസെ, ചളിയുള്ള കൈയോട് ഹീ ലേനാ ചാഹിയെ, എടുക്കാൻ പാടില്ല എന്നർത്ഥം. 5 ഞാൻ അപ്നെ ഗർസെ, എൻ്റെ വീട്ടിൽ നിന്നും ഏക്ക് ഗറം ചായ, ഒരു ചൂടുള്ള ചായ പീക്കർ ആത്താഹു, കുടിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ നിന്നൊരു ചൂടുള്ള ചായ കുടിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇനി 2 ഖാലി ജഗ മുനാസിബ് സിഫത്തോൻ സെ പുർ കീജിയെ, അതായത് ഒഴിഞ്ഞ ഭാഗം, ഒഴിഞ്ഞ സ്ഥലം യോജിച്ച സിഫത്തുകളെ കൊണ്ട് പൂർത്തിയാക്കിയാലും. നോക്കാം. 1 ഞാൻ ഡാഷ് പൽസെ, പഴങ്ങളിൽ നിന്ന് നഫ്രത്ത് കർത്താഹു, അല്ലെങ്കിൽ ഞാൻ എന്താക്കുന്നു, ഡാഷ് പഴങ്ങളോട് നഫ്രത്ത് കർത്താഹു, വെറുക്കുന്നു, അതായത് എനിക്ക് ആ പഴങ്ങളോട് വെറുപ്പാണെന്നറിയും. 2 ഡാഷ് കുട്ടികൾ, ഡാഷ് ലോഗോ കി സബ് ലോഗ് മുഹബ്ബത്ത് കർത്തേ ഹൈ, കുട്ടികളിലെ എല്ലാ ഡാഷ് കുട്ടികളെ സബ് ലോഗ് എല്ലാ ജനങ്ങളും മുഹബ്ബത്ത് കർത്തേ ഹൈ, ഇഷ്ടപ്പെടുന്നു. 3 മാലിദാർ പണമുള്ളയാൾ, ഹർ വക്ത് എല്ലാ സമയവും, മാലിദാർ പണമുള്ളവൻ, ഹർ വക്തി എല്ലാ സമയവും, ഡാഷ് കപ്പടെ ഡാഷ് വസ്ത്രം എന്താകുന്നു, ഖരീദേ വാങ്ങുന്നു. 4 താജ്മഹൽ ഏക്ക് ഡാഷ് ഇമാരത്ത് ഹെ, ഒരു ഡാഷ് കെട്ടിടമാകുന്നു, ഒരു ബിൽഡിംഗ് ആകുന്നു. 5 ഡാഷ് ബച്ചെ ഡാഷ് കുട്ടികൾ, ഹർ മൈതാൻമേ എല്ലാ മൈതാനത്തിലും എല്ലാ ഗ്രൗണ്ടിലും, കാമിയാബ് ഹോത്തേ ഹൈ അവരെന്താക്കുന്നു, വിജയിക്കുന്നു. അപ്പോൾ അതിന് യോജിച്ച സിഫത്തുകൾ നൽകാം. ഇനി 3 5 ജുംല ലിഖിയെ, 5 ജുംലകൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയാലും ജിന്മേ ആ 5 ജുംലകളിൽ സിഫത്ത് കി 5 കിസ്മൻ, സിഫത്തിൻ്റെ 5 കിസ്മുകളും മുസ്താമൽ ഉപയോഗിക്കണം. അങ്ങനത്തെ 5 ജുംല ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്, എല്ലാവരും മനസ്സിലാക്കുക. ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കുക. അസ്സലാമു അലൈക്കും.